ഹായ് ഫ്രണ്ട്സ്, ഒരു പാൻ എടുക്കാം. എന്നിട്ട് എൻ്റെ എല്ലാ ഭാഗവും ഇങ്ങനെ ഒരു മാറ്റാം. അതിൻ്റെ റീഫില്ലർ എടുക്കുക. ഇതിൻ്റെ തന്നെ റീഫില്ലർ എടുക്കരുതിട്ടോ, കാരണം അതിന് ബലം കുറവാണ്. അതുകൊണ്ട് നമ്മൾ ബലമുള്ള ഒരു റീഫില്ലർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വേണ്ടത് കുരുമുളക് കേട്ടോ. കുരുമുളകിൻ്റെ അതിനകത്ത് നിന്ന് ഓരോ എടുക്കുക. എന്നിട്ട് ആ പേനയുടെ ഈ ഭാഗത്ത് ഇങ്ങനെ കുത്തി അമർത്തി കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ കയറി പോകണം കേട്ടത്. അങ്ങനെ തന്നെ ഓരോന്ന് എടുക്കുക. അതിൻ്റെ ബാക്കിൽ അങ്ങനെ ഓരോ കുത്തി കൊടുക്കുക. എന്നിട്ട് ആ റീഫില്ലർ എടുത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് തള്ളി കൊടുക്കാം. ഗൈസ് ഇപ്പം നോക്കിക്കോട്ടെ, ഗൈസ് പോയണ്ട. അപ്പം നമ്മൾ ഉണ്ടാക്കിയത് എയർ കണ്ണാട്ടോ. പിന്നെ ഈ സാധനം കുട്ടികളൊന്നും ഉപയോഗിക്കരുതിട്ട്, കാരണം ഇത് കണ്ണിലുണ്ട് തീന കുരുമുളകല്ലേ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്ന് വിട്ട് നോക്കാം. ഇതിൻ്റെ രണ്ടിനും ഇടയിലുള്ള എയർ ഇങ്ങനെ പോകാൻ കാരണം. ഗൈസ് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബിലേക്ക് ഷെയർ ചെയ്യാം.